ദൈവികതയെക്കുറിച്ചുള്ള അവബോധമില്ലാതെ ഒരു ക്ഷേത്രത്തിൽ ദർശനത്തിന് പോകുന്നതുകൊണ്ട് പ്രയോജനമൊന്നുമില്ല. നിങ്ങൾ അവിടേക്ക് പോയി തൊഴുന്നു, പാദനമസ്കാരം ചെയ്യുന്നു, എല്ലാ അനുഷ്ഠാനങ്ങളും ചെയ്യുന്നു. പക്ഷേ നിങ്ങളുടെ ഹൃദയത്തിൽ ദിവ്യതയുടെ സുഗന്ധമില്ലെങ്കിൽ ഈ ചെയ്യുന്നതൊക്കെ അപര്യാപ്തമാണ്. സർവധർമാൻ പരിത്യജ്യ മാമേകം ശരണം വ്രജ എന്ന് ഭഗവാൻ ശ്രീകൃഷ്ണൻ ഗീതയിൽ പറയുന്നുണ്ട്. എല്ലാം പരിത്യജിച്ച് എന്നിൽ ശരണമടയുക എന്ന്. അതിൻ്റെ അർത്ഥം നിങ്ങളുടെ കർമ്മങ്ങളെല്ലാം അവസാനിപ്പിക്കണമെന്നല്ല, മറിച്ച് എന്നെ, എൻ്റെ ലഭ്യതയെ ആശ്ലേഷിക്കണമെന്നാണ്. ഞാൻ എപ്പോഴും കൂടെയുണ്ടാകും. നീ ചെയ്യുന്ന ഓരോ ചെറിയ കർമ്മത്തിലും എൻ്റെ സാന്നിധ്യമുണ്ടാകും. എന്നെ നിന്റെ സഹചാരിയാക്കുക. നീയാണ് കർമ്മം ചെയ്യുന്നത് എന്ന് ചിന്തിക്കരുത്. എൻ്റെ സഹായത്താൽ നിന്റെ കർമ്മത്തിൻ്റെ സ്വഭാവം മാറും. അത് വ്യത്യസ്തമായ ഒരു മാനം കൈവരിക്കും. ഭഗവാനെ അല്ലെങ്കിൽ ഉയർന്ന അവബോധത്തെ ഉള്ളിൽ സന്നിവേശിപ്പിച്ചാൽ അഹങ്കാരം പിറകോട്ട് നീങ്ങും. അത് പശ്ചാത്തലത്തിൽ മാത്രമേ ഉണ്ടാകൂ. കാരണം ഇപ്പോൾ നിങ്ങൾ നിങ്ങളുടെ ജോലിയിൽ, കർമ്മങ്ങളിൽ, വ്യവഹാരങ്ങളിലൊക്കെ ഈശ്വരീയത നിറയ്ക്കുന്നു. അങ്ങനെ നിങ്ങൾ ചെയ്യുന്ന കർമ്മം കർമ്മയോഗമായി മാറുന്നു. നിങ്ങളുടെ കർമ്മം ഭക്തി നിർഭരമാകുന്നു. ഈ മനോഭാവത്തോടെ നിങ്ങൾ എവിടെ പോയാലും, അതായത് ഈശ്വരൻ സദാ കൂടെയുണ്ട് എന്ന ഭാവനയോടെ എവിടെ ചെന്നാലും നിങ്ങൾ തന്നെ ഒരു പവിത്രമായ ക്ഷേത്രമാകും. ക്ഷേത്രമുള്ള, ഈശ്വര സാന്നിധ്യമുള്ള ഓരോ സ്ഥലവും ഒരു തീർത്ഥമാണ്. അങ്ങനെ നിങ്ങൾ പോകുന്ന ഇടമെല്ലാം തീർത്ഥസ്ഥാനമാകുന്നു. നിങ്ങൾ വീട്ടിലുള്ളപ്പോൾ അവിടം ഒരു ക്ഷേത്രമാകുന്നു. നിങ്ങൾ സിനിമാശാലയിൽ പോകുമ്പോൾ അവിടവും, ഷോപ്പിംഗ് കേന്ദ്രത്തിൽ പോകുമ്പോൾ അവിടവും പവിത്ര സ്ഥാനങ്ങളായി മാറുന്നു. ഭൗതിക തലത്തിൽ ദൈവികതയെക്കുറിച്ച് അവബോധമില്ലാതെ ഒരു ക്ഷേത്രത്തിൽ ദർശനം നടത്തിയിട്ട് കാര്യമില്ല. നിങ്ങൾ അവിടെ പോയി തൊഴുതു, പാദം നമസ്കാരം ചെയ്യുന്നു, അനുഷ്ഠാനങ്ങളെല്ലാം ചെയ്തു എന്നൊക്കെ വരാം. പക്ഷേ ഈശ്വരീയതയുടെ സുഗന്ധം നിങ്ങളുടെ ഉള്ളിൽ ഇല്ലെങ്കിൽ ഈ ചെയ്തതൊക്കെ അപര്യാപ്തമാണ്. ഞാൻ പൂർണ്ണമായും ശരണാഗതി അടയണം. ശരണാഗതിയിൽ നിങ്ങൾക്ക് ഒന്നും നഷ്ടപ്പെടുന്നില്ല, മറിച്ച് നിങ്ങൾ എല്ലാം നേടുകയാണ്. കാരണം പൂർണ്ണ ഹൃദയത്തോടെ നിങ്ങൾ ശരണാഗതി അടഞ്ഞിട്ട് എൻ്റെ പ്രിയപ്പെട്ടവനെ, എനിക്കു വേണ്ടി ഇതു ചെയ്യണേ എന്ന് ഭാവന ചെയ്യുമ്പോൾ ആ ജോലി തന്നെ എങ്ങനെ പരിവർത്തനപ്പെടുന്നുവെന്ന് കാണുക. നിങ്ങൾ ചെയ്യുന്ന പ്രവൃത്തി അങ്ങേയറ്റം മനോഹരമായി തീരും. നിങ്ങളുടെ ഹൃദയത്തിലെ ദൈവികതയെക്കുറിച്ചുള്ള അവബോധത്തോടെ നിങ്ങൾ ഒരു പ്രമാണത്തിൽ ഒപ്പിടുകയാണെങ്കിൽ പോലും അത് എല്ലാം മാറ്റിമറിക്കും. നമ്മൾ ഭക്ഷണം കഴിക്കുമ്പോൾ അത് സാധാരണ ഭക്ഷണമായാൽ പോലും ഈശ്വര അവബോധത്തോടെ കഴിച്ചാൽ വലിയ മാറ്റമുണ്ടാകും. അഹങ്കാരത്തെ ഇല്ലാതാക്കുമ്പോൾ സ്വന്തം സ്വത്വത്തെ നശിപ്പിക്കുകയല്ല, മറിച്ച് ഉയർന്ന അവബോധത്തെ, ഈശ്വരീയതയെ നിങ്ങളുടെ ഹൃദയത്തിലേക്ക് കൊണ്ടുവരികയാണ്. ഇതാണ് കർമ്മത്തിൻ്റെ പ്രവർത്തനം. ഭക്തിയില്ലാതെ, അതായത് നിങ്ങളുടെ പ്രവൃത്തിയിൽ ദൈവികതയുടെ സഹവർത്തിത്വമോ നിറവോ ഇല്ലാതെ ജോലി ചെയ്യുകയാണെങ്കിൽ അത് വെറും ശാരീരിക അധ്വാനം മാത്രമാകും. നിങ്ങൾ ഭാരം ചുമക്കുന്ന വെറും കഴുതയെപ്പോലെയാകും. നിങ്ങളുടെ ജോലിയോട് നിങ്ങൾക്ക് പ്രേമമില്ലെങ്കിൽ, ഈശ്വര അവബോധമില്ലാതെയാണ് നിങ്ങൾ ജോലി ചെയ്യുന്നതെങ്കിൽ ഇതായിരിക്കും സംഭവിക്കുക. കാരണം ഈശ്വരൻ നിങ്ങൾക്ക് ജോലി ചെയ്യാനുള്ള കഴിവ് തന്നിട്ടുണ്ട്. ഈശ്വര സാന്നിധ്യം നിങ്ങളുടെ ജോലിയിലുള്ളതുകൊണ്ട് നിങ്ങൾ ആത്മാർത്ഥതയോടെയും ആവേശത്തോടെയുമാണ് നിങ്ങളുടെ കർമ്മം ചെയ്യുന്നത്. അപ്പോൾ നിങ്ങളുടെ ജോലിയിലും അതിൻ്റെ ഗുണനിലവാരത്തിലും മാറ്റമുണ്ടാകും. നിങ്ങൾക്ക് അറിയാവുന്നതുപോലെ കർമ്മവും ഭക്തിയും ചേർന്നാൽ ഈശ്വരാരാധനയായി. അതുപോലെ നമ്മൾ ജ്ഞാനത്തെക്കുറിച്ച്, അറിവിനെക്കുറിച്ച് സംസാരിച്ചിരുന്നു. എപ്പോഴും അറിവ് പ്രദർശിപ്പിക്കുന്ന, എന്നാൽ ഹൃദയത്തിൽ ഭക്തിയില്ലാത്ത ഒരാളെ എല്ലാവരും ബുദ്ധിശൂന്യനായി കണക്കാക്കും. ആളുകൾക്ക് അത്തരക്കാരെ ഇഷ്ടമല്ല എന്നറിയാമല്ലോ. നമ്മുടെ ദൈനംദിന ജീവിതത്തിൽ, ഓഫീസിലൊക്കെ മറ്റുള്ളവരെ പഠിപ്പിക്കുകയും എല്ലാ തരത്തിലുള്ള അറിവുകളും ചോദിക്കാതെ തന്നെ വിളമ്പുകയും ചെയ്യുന്നവരുണ്ട്. അവർക്ക് എല്ലാം അറിയാം
എന്നാണ് അവർ വിചാരിക്കുന്നത്. അവരെ നിങ്ങൾക്ക് ബഹുമാനിക്കാൻ കഴിയുമോ? പിന്നെയല്ലേ അത്തരക്കാരെ സ്നേഹിക്കുന്നത്. അതുകൊണ്ട് ഭക്തി മാത്രമാണ് എല്ലാം. നിങ്ങളുടെ ഹൃദയാന്തർഭാഗത്ത് ഈശ്വര സ്നേഹം നിലനിർത്തുകയും നിങ്ങളുടെ പ്രവൃത്തികളിൽ അത് സന്നിവേശിപ്പിക്കുകയും ചെയ്താൽ നിങ്ങളുടെ ജീവിതം പരിവർത്തനപ്പെടുന്നത് കാണാം.